ഹലോ ഡിയേഴ്സ്, വെൽക്കം ബാക്ക്. അപ്പോൾ ഇന്ന് നമുക്ക് സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്നൊരു സ്ക്വയർ കേക്ക് ഡെക്കറേഷൻ നോക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു കേക്കിലേക്ക് ഐസിംഗ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആദ്യം കേക്ക് ഡെക്കറേഷൻ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് കളർ മിക്സ് ചെയ്തെടുക്കാവേ. ഞാൻ എന്താ ഇവിടെ കുറച്ച് വെപ്പിംഗ് ക്രീം എടുത്തിട്ടുണ്ട്. 2 കളറാണ് കേട്ടോ നമുക്ക് വേണ്ടത്. ഞാൻ ഇവിടെ എടുക്കുന്നത് ഐസ് ബ്ലൂ എടുക്കുന്നുണ്ട്, മാജിക് കളേഴ്സിൻ്റെ ആണ്. 1 ഡ്രോപ്പ് മാത്രം കൊടുത്താൽ മതി. ലൈറ്റ് ഷെയ്ഡിലൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അതിനുശേഷം നമുക്ക് എടുക്കേണ്ടത് റെഡാണ് കേട്ടോ, ഷുഗറിൻ്റെ ആണ് എടുത്തിട്ടുള്ളത്. ഇതേ രീതിയിൽ തന്നെ കുറച്ച് മാത്രം ഒന്ന് ഒഴിച്ചിട്ട് ഒന്ന് മിക്സ് ചെയ്ത് ഈ ഒരു പീച്ച് കളറായിട്ട് കിട്ടുന്ന ആ ഒരു ലൈറ്റ് ഷെയ്ഡിലൊന്ന് മിക്സ് ചെയ്ത് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിത് 2 പൈപ്പിംഗ് ബാഗിലായിട്ടൊന്ന് ഫില്ല് ചെയ്തെടുത്തതിന് ശേഷം ടിപ്പ് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുത്തിട്ട് നമുക്ക് കേക്കിലേക്കൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. നമ്മൾ ഈ ഒരു കേക്കിനെ 2 കളറിലൊന്ന് സെപ്പറേറ്റ് ചെയ്തിട്ട് ഒന്ന് ഫിനിഷ് ചെയ്തെടുക്കണം കേട്ടോ. ആ ഒരു രീതിയിലൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ നമ്മൾ 2 കളറും കേക്കിലേക്ക് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു നൈഫ് യൂസ് ചെയ്തിട്ട് ഒന്ന് ലെവൽ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ചെയ്യുമ്പോൾ അങ്ങനെ ക്ലിയർ ആയിട്ട് നന്നായിട്ട് അങ്ങനെ ഫിനിഷിങ് വേണമെന്നില്ല, കാരണം നമ്മൾ ആ ഒരു ടൈപ്പ് ഡിസൈനാണ് കേക്കിലേക്ക് കൊടുക്കുന്നത്. അപ്പോൾ അത്യാവശ്യം ഒന്ന് ഫിനിഷ് ചെയ്തെടുത്താൽ മതി. അപ്പോൾ നമ്മളൊന്ന് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നൈഫ് യൂസ് ചെയ്ത് തന്നെ ഇതുപോലെ ഒന്ന് ടാപ്പ് ചെയ്തെടുക്കുന്ന ആ ഒരു ഡിസൈൻ കേട്ടോ. ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ഡിസൈനാണ്. ഒത്തിരി കേക്ക്സിൽ ചെയ്തിട്ടുണ്ട്. ആ 2 കളറും ഇതേ രീതിയിൽ തന്നെ 2 സൈഡും ഒന്ന് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ കേക്കിലേക്ക് ആ ഒരു ഡിസൈനൊക്കെ ഒന്ന് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് നോസിൽ ഡെക്കറേഷൻ കൊടുക്കാം. എടുക്കേണ്ടത് 2D നോസിലാണ് കേട്ടോ. കൂടെ എടുക്കുന്ന കളറ് നമ്മൾ നേരത്തെ എടുത്ത സെയിം കളറിലേക്ക് തന്നെ കുറച്ചുകൂടി കളറൊന്ന് മിക്സ് ചെയ്തിട്ട് കുറച്ചൊന്ന് ഡാർക്ക് ഷെയ്ഡിൽ എടുക്കണം കേട്ടോ, ഒന്ന് ഫ്ലവർ ചെയ്യാനായിട്ടാണ്. എന്നിട്ട് നമുക്കിതാ ഇതുപോലെ ഓരോ ഫ്ലവറും ഈ ഒരു രീതിയിൽ കേട്ടോ നമുക്ക് ആ ഒരു കളറിൻ്റെ ആ ഒരു സെപ്പറേഷൻ വരുന്ന ഭാഗത്തായിട്ടൊന്ന് കൊടുക്കാവേ. ഇപ്പോൾ നമ്മൾ കേക്കിലേക്ക് ആ ഒരു ഫ്ലവർ ഡെക്കറേഷനൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് കേക്കിൻ്റെ താഴ്ഭാഗത്തായിട്ട് ഒരു ബോർഡർ ഡിസൈൻ എടുത്ത് കൊടുക്കാം കേട്ടോ. ചെറിയൊരു ഡിസൈൻ മതി. എടുക്കുന്ന നോസിൽ ഈ ഒരു ചെറിയ ടിപ്പ് BK20 ആണ്, ഓപ്പൺ സ്റ്റാർ ടിപ്പാണ്. എന്നിട്ട് അവർ 2 കളറും കൂടെ ഒന്ന് മിക്സ് ചെയ്തിട്ട് ഒരു പൈപ്പിംഗ് ബാഗിലാക്കിയാണ് കേട്ടോ നമ്മൾ എടുക്കുന്നത്. ഈ രീതിയിലൊന്ന് ചെയ്ത് കൊടുത്താൽ മതി. ഇപ്പോൾ നമ്മൾ കേക്കിലേക്ക് ആ ഒരു ബേസിലായിട്ട് ബോർഡർ ഡിസൈനൊക്കെ ഒന്ന് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് കുറച്ച് ഷുഗർ ബോൾസ് കൂടി നമുക്ക് കേക്കിലേക്ക് കൊടുക്കാം കേട്ടോ. ആദ്യം നമുക്ക് കുറച്ച് മീഡിയം സൈസ് സിൽവർ ബോൾസ് കേക്കിൽ ആ ഒരു ഫ്ലവറിലായിട്ടൊന്ന് കൊടുക്കാവേ. എല്ലാ ഫ്ലവറിലും കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമുക്ക് തീരെ ചെറിയ ബോൾസ് നമ്മൾ ആ ഒരു കേക്കിൽ ആ ഒരു ബ്ലൂവിലും ആ ഒരു പീച്ച് കളറും വരുന്ന ഭാഗത്തായിട്ടൊന്ന് കുറച്ച് അധികമായിട്ട് വരുന്ന രീതിയിൽ കൊടുക്കാം കേട്ടോ. ഇപ്പോൾ നമ്മൾ കേക്കിലേക്ക് ആ ഒരു ഷുഗർ ബോൾസൊക്കെ ഒന്ന് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കഴിഞ്ഞു കേട്ടോ, നമ്മുടെ കേക്കിൻ്റെ വർക്ക് ഇത് അവിടെ കഴിഞ്ഞിട്ടുണ്ട്. ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്നൊരു സിമ്പിൾ ഡെക്കറേഷനാണ്. നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെയാണ്. നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെന്ന് യൂസ്ഫുൾ ആയിട്ടുണ്ടെന്ന് കരുതാണ്. മറ്റൊരു വീഡിയോ ആയിട്ട് വരാം. താങ്ക്